ഗായ്സ്, കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വ്ളോഗൊക്കെ എടുക്കണത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഉള്ള എൻ്റെ മാമൻ്റെ അവിടെയാണ്. അപ്പോൾ ഞാൻ ഈ പ്രകൃതി ഇവിടെയൊക്കെ പറഞ്ഞാൽ നല്ല ഒരു ഗ്രാമപ്രദേശമാണ്. ഇപ്പോൾ പ്രകൃതി രമണീയമായ സ്ഥലം കാര്യമൊക്കെ. പിന്നെ ക്ലാരിറ്റി കുറവുണ്ടോ, ക്യാമറേൻ്റെ ഉള്ളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു മലേൻ്റെ മുകളിലാണ്. ഇവിടെ ആദ്യം ഒരു റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. ഈ ഏരിയ മൊത്തം ഈ കാടൊക്കെ നടക്കണമൊക്കെ നല്ല പൊക്കത്തിലാണ്. കണ്ടോ, താഴത്തൊക്കെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൊക്കത്താണ്. കണ്ടോ, അപ്പുറത്ത് മലകളും കാര്യമൊക്കെ കാണാം. കണ്ടോ, വീഡിയോയിൽ എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല, ഇത്രയും പൊക്കത്തിലാണ്. നേരിട്ടാണുമ്പോഴാണ് ഒരു വൈബാവുക. അപ്പോൾ ഇവിടെ കാരണം അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. Hello guys, welcome. Hi.